അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബജാജിൻ്റെ സ്റ്റാൻഡുള്ള ഫാൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് നോക്കാം. നമ്മളിന്ന് ചെയ്യുന്നത് ഫുള്ളായിട്ട് അഴിച്ചാണ്, അതിൻ്റെ മോട്ടർ ഉൾപ്പെടെ കാണിക്കുന്നതാണ്. മോട്ടറും അതിൻ്റെ ലീഫും കവറും എല്ലാം അഴിച്ച് ഇതിനകത്ത് ഒരുപാട് ചലന്തി വലയും അഴുക്കും പൊടിയും ഒക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്കിന്ന് ക്ലീനാക്കാം. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ, സ്റ്റാൻഡിന് അടിയിലും ഒരുപാട് അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതും നമ്മൾ ക്ലീൻ ആക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടും ബാക്ക് സൈഡും എല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ആക്കാൻ പോവാണ്. ശ്രദ്ധിക്കുമ്പം എല്ലാവരും ക്ലീൻ ആക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്ലഗ് കുത്തിയിട്ടുകൊണ്ട് ഒരു കാരണവശാലും ക്ലീൻ ആക്കരുത്. കാരണം നമ്മുടെ കാലിൽ ചെരുപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എർത്ത് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്ലഗൊക്കെ റിമൂവ് ആക്കിയിട്ട് വേണം നമ്മൾ ക്ലീൻ ആക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലീനിങ്ങിലോട്ട് പോകാം. നമ്മൾ ഈ ടേബിൾ ഫാൻ ക്ലീൻ ആക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇത് മൊത്തം അഴുക്കാണ്, ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ കറക്കണം. കറങ്ങി കഴിയുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു നട്ട് ബോൾട്ടുണ്ട്, സ്ക്രൂ ഉണ്ട്. സ്ക്രൂവിൻ്റെ ഇവിടെ ഇപ്പുറത്തൊരു ബോൾട്ടും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അഴിക്കണം. ഈ നട്ട് നമുക്ക് അഴിച്ചു കൊടുക്കണം. അഴിച്ചെടുക്കുമ്പോൾ ഇതെല്ലാം അഴുക്കാണ് കേട്ടോ, മൊത്തം അഴുക്കാണ്. ഇത് നമുക്ക് ക്ലീൻ ചെയ്യണം. നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ ബ്രഷ് ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പെയിൻ്റ് അടിക്കുന്ന ഒരു ബ്രഷിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. ഒക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യണം. അപ്പം ക്ലീനിങ് സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് അഴിച്ചെടുക്കണം. ഈ ലീഫ് നമ്മൾ അഴിച്ചെടുക്കുന്നത് അങ്ങോട്ടാണ് ഇത് അഴിക്കേണ്ടത്. നമ്മൾ അഴിച്ചെടുത്തു, ഇതാണ് വരുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഊരി വരും. സംഭവം ഊരി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ക്ലീൻ ആക്കണം. അപ്പോൾ അതിൻ്റെ ലീഫ് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ബ്രഷ് വെച്ച് നല്ല വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ക്ലീൻ ആക്കേണ്ടത് ഇതിൻ്റെ പുറകിലത്തെ ഈ കവറാണ്, ബാക്കിലെ കവർ. അത് നമുക്ക് ക്ലീൻ ആക്കാം.
ഇനി അടുത്തായിട്ട് നമുക്ക് അഴിക്കേണ്ടത് ഈ കവർ നമുക്ക് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് അഴിക്കേണ്ടത്. ഇതിനകത്ത് ഒരു റിങ്ങുണ്ട്. ഈ റിങ് നമ്മൾ അഴിച്ചെടുത്തു. ഇത് ഉരിയെടുക്കുക. അതിനുശേഷം നമുക്ക് കവർ ഇങ്ങനെ ഉരിയെടുത്തു, ബാക്കിൽ കവർ. അപ്പോൾ നമുക്ക് ഈ പോർഷൻ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അത് ക്ലീൻ ചെയ്തു. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇനി ക്ലീൻ ആക്കാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ മോട്ടർ. അപ്പോൾ മോട്ടറിന് നമ്മൾ ഒരു 4 സ്ക്രൂ ഉണ്ട്, അത് അഴിച്ചെടുക്കണം. കൊച്ചു സ്ക്രൂ ആണ് ഇത്, ചെറിയ 4 സ്ക്രൂ ആണ് വരുന്നത്. അതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു 4 ലോക്ക് വരുന്നുണ്ട്. ഈ ലോക്ക് നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാം. ഇടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഒന്ന് തെക്കി കൊടുത്താൽ മതി. സംഭവം ഒരു വന്നു. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് എൻ്റെ മോട്ടർ. ഇനിയും നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കാം. ഇനിയുമാണ് നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കവർ അഴിച്ചെടുക്കേണ്ടത്. കാരണം ഈ കവർ നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്ക് ഇങ്ങനെ തിക്കി ഇതിനകത്തും എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വലിച്ചാൽ ദൂരി വരുത്തുമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട, ബജാജിൻ്റെ ടേബിൾ ഫാനിനകത്ത് ഇതിനകത്ത് സ്ക്രൂ വരുന്നുണ്ട്. അത് നമ്മൾ അഴിച്ചു മാറ്റണം. ഈ സ്ക്രൂ നമ്മൾ അഴിച്ചെടുക്കണം. ഇതിനകത്തൊരു സ്ക്രൂ ഉണ്ട്. ഇത് അഴിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ഇത് നമ്മൾ അഴിച്ചെടുക്കണം. അഴിച്ചെടുത്ത് ഈ 2 സ്ക്രൂ ആണ് ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. കാരണം ഒന്നുകിൽ നമ്മൾ വലിച്ചെടുക്കാൻ, ഇത് അഴിച്ചതിന് ശേഷം നമ്മൾ ഇത് വെച്ച് ഇങ്ങനെ തിക്കി പൊക്കി എടുക്കാൻ നോക്കുക, അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇതിനകത്ത് സ്ക്രൂ നമ്മൾ ഈ സ്ക്രൂ ആണ് പിടിപ്പിച്ചിരിക്കുന്നത് ഇതിനകത്തൂടെ. വേറെ കമ്പനികളുടെ ഫാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രൂ കാണത്തില്ല, പൊക്കിങ് എടുക്കാം, ഒരു ചെറിയ ലോക്കായിരിക്കും. പക്ഷേ ഇതിനകത്ത് നമുക്ക് സ്ക്രൂ വരുന്നുണ്ട്. ഇനി നമുക്ക് മോട്ടറൊന്ന് ക്ലീൻ ചെയ്യാം. മോട്ടറിനകത്തൊന്നും വലിയ അഴുക്കൊന്നും കയറിയിട്ടില്ല, എങ്കിലും ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാം. നമ്മൾ മോട്ടർ ക്ലീൻ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ വയറിലൊന്നും അധികം പ്രസ് ചെയ്യാതെ, വാട്ടറിനകത്ത് കൊടുത്തിരിക്കുന്നത് വയറിലൊന്നും നമ്മൾ അധികം വലിക്കുകയൊന്നും ചെയ്യരുത്. അത് വിട്ടുപോയി കഴിഞ്ഞാൽ മോട്ടർ കറങ്ങത്തില്ല. പിന്നെ നമുക്ക് ഫുൾ അഴിച്ചിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. അതുകൊണ്ട് വയറൊക്കെ നോക്കി വേണം നമ്മൾ അതിൻ്റെ ക്ലീൻ ചെയ്യാൻ. ഇപ്പം മോട്ടറിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ അഴിച്ചെടുത്തത് എല്ലാം നമുക്ക് കറക്റ്റ് അതുപോലെ തന്നെ കൃത്യമായിട്ട് പിടിപ്പിച്ച് വെക്കാം. ഓക്കെ, നമുക്ക് ചെയ്യാൻ പോകുന്നത് കവറ് പഴയ പോലെ പിടിപ്പിക്കാൻ പോവാണ്. ആദ്യമേ നമുക്ക് ഇതിൻ്റെ പുറകിലത്തെ നട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് പിടിപ്പിക്കാം. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കവർ പിടിപ്പിക്കുകയാണ്.
ലോക്കുകൾ കൃത്യമായിട്ട് നമ്മൾ ലോക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടുത്തായിട്ട് 4 സ്ക്രൂ നമ്മൾ ഇവിടെ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ആ സ്ക്രൂ തിരിച്ച് ഫിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ സ്റ്റാൻലിയുടെ സ്ക്രൂ ഡ്രൈവർ നല്ല സ്ക്രൂ ഡ്രൈവറാണ് ഈ ഉപയോഗിക്കുന്ന സ്ക്രൂ ഡ്രൈവർ. ആർക്കും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻലിയുടെ ടൂൾസുകൾ വാങ്ങിക്കുക. നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ്. ടൂൾസുകളൊക്കെ എല്ലാം നല്ല ക്വാളിറ്റിയാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് സ്റ്റാൻലിയുടെ സ്ക്രൂ ഡ്രൈവറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൂൾസുകളാണ് സ്റ്റാൻലിയുടെ. ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കുക. ഓക്കെ, 4 സ്ക്രൂവും നമ്മൾ ഫിറ്റ് ചെയ്തു. 4 സ്ക്രൂ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കവർ, ബാക്കിലെ കവറാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഈ ഒരു റിങ്ങാണ് ആദ്യം ഇത് അഴിച്ചെടുത്തത്. അത് നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യുക. ഇനി അടുത്തായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ പങ്കയാണ്. പങ്ക എന്ന് പറയുമ്പോൾ ലീഫ്. ഇത് നമ്മൾ ഈ പങ്ക ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പങ്കയുടെ ഇവിടെ ഒരു വെട്ടുണ്ട്. ഈ വെട്ടും ഇതാണ്ട് ഈ കാണുന്ന ഒരു സ്ക്രൂ ക്രോസ് കൊടുത്തിട്ടുണ്ട്, ഒരു കമ്പി ഇങ്ങനെ ക്രോസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലോട്ട് കയറി കിടക്കണം ഈ വെട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അതിപ്പോൾ കറക്റ്റ് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു റിങ് വെച്ചിട്ട് ഇങ്ങോട്ടാണ് മുറുകുന്നത്. അത് നല്ല മുറുക്കി വെക്കണം, കാരണം അഴിഞ്ഞൊന്നും പോകാതെ. കാരണം അല്ലെങ്കിൽ കുറേ കറങ്ങി കഴിയുമ്പോൾ ഇത് അഴിഞ്ഞതിനകത്ത് ഈ സൈഡിലൊക്കെ ഇതിൻ്റെ കവറിൽ തട്ടാൻ സാധ്യതയുണ്ട്. നമ്മളത് എന്നിട്ടൊന്ന് കറക്കി നോക്കുക. മുറുക്കിയിട്ട് ഇപ്പോൾ ഓക്കെ, സക്സസ് ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഫ്രണ്ട് കവർ ഫിറ്റ് ചെയ്യുമ്പോൾ ശകലം ബുദ്ധിമുട്ടുണ്ട്. അത് ശ്രദ്ധിച്ചങ്ങ് ചെയ്യുക. അത് ആദ്യമേ നമ്മൾ ഈ റിങ് പിടിപ്പിക്കണം. ആദ്യമേ ഈ റിങ് ജസ്റ്റ് ഒന്ന് മുറുക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. എന്നിട്ട് ഈ ബജാജ് എന്നുള്ളത് നമ്മൾ ഇങ്ങനെ കയറ്റിയിട്ടുകൊണ്ട് ഈ ബജാജ് എന്നുള്ളത് നേരെ വരുന്ന രീതിയിൽ, ഫ്രണ്ടിൽ തന്നെ കറക്റ്റ് നേരെ വരുന്ന രീതിയിൽ ഇവിടുന്ന് ഈ സാധനം ഇങ്ങനെ അങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കണം. ചെറുതായിട്ട് ശകല സ്ക്രൂ ഒന്നുകൂടെ ഒന്ന് മുറുക്കി കൊടുക്കുക.
നട്ട് താഴെ ഇരിക്കുന്നതാണ് ശകലോടെ വൃത്തി. ബജാജ് എന്നുള്ളത് ഈ എഴുത്ത് നേരെ കറക്റ്റ് കവർ കൊണ്ടുവന്നിട്ട് എല്ലാ പൊസിഷനും കറക്റ്റായി വീണിട്ടുണ്ടോ എന്ന് നോക്കുക. ഇതിനകത്ത് ഒരു വെട്ടുണ്ട്, ഈ റിങ്ങിനകത്ത് ഒരു രണ്ട് വെട്ട് വരുന്നുണ്ട്. അപ്പം ഈ വെട്ടിനകത്ത് നമ്മുടെ ഈ സ്ലൈഡ് കമ്പി ഇറങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ പിടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ താഴത്തെ സ്ക്രൂ മുറുക്കി കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല മുറുകിയിട്ടുണ്ട്. ഓക്കെ, സംഭവം നമ്മൾ സക്സസ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അടിഭാഗം അടുത്തായിട്ട് നമുക്ക് ഫാനൊന്ന് ഓണാക്കാം. അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. ഫാനിൻ്റെ